കലാകിരീടത്തിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടം തുടരുന്നു. പൂരനഗരിയിൽ തിരക്കേറി. സംസ്ഥാന സ്കൂൾ കലോത്സവം ഇന്ന് മൂന്നാം ദിനത്തിലേക്ക് കടന്നു. സ്വർണ്ണക്കപ്പിനായി കണ്ണൂരും കോഴിക്കോടും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. തൊട്ടുപിന്നിൽ ആതിഥേയരായ തൃശൂരുമുണ്ട്. ഹയർ സെക്കൻഡറി വിഭാഗം കുച്ചിപ്പുടിയും ഹയർ സെക്കൻഡറി വിഭാഗം ചവിട്ടുനാടകം, ഹൈസ്കൂൾ വിഭാഗം ഭരതനാട്യം, പൂരക്കളി, നങ്ങ്യാർകൂത്ത് തുടങ്ങിയ നിരവധി മത്സരങ്ങളും ഇന്ന് അരങ്ങേറി. ഗോത്രകലകളിൽ വേദി 3-ൽ ഹയർ സെക്കൻഡറി വിഭാഗം മലപ്പുലയാട്ടം ഇന്നത്തെ മത്സര ഇനമായിരുന്നു. ജനകുശല വിദായകം